അസ്സലാമു അലൈക്കും. മിസ്ബാഹ് മീഡിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കൂടെ ബെല്ലൈക്കൺ അമർത്തൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه اجمعين اما بعد. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഈ അടുത്തൊരു ജുമാ ഖുതുബയിൽ കേട്ട ഒരു ഖുദ്സിയായ ഹദീസ്, ഇത് ഇമാമ് പറഞ്ഞപ്പോൾ വല്ലാതെ ഹൃദയം ഒന്ന് ഭയപ്പെട്ടു, ഞെട്ടി. ഒരു ഖുദ്സിയായ ഹദീസിലൂടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എൻ്റെ വിധിയിൽ ഇഷ്ടപ്പെടാത്തവരാരുണ്ടോ, അതായത് എൻ്റെ വിധി ഇഷ്ടപ്പെടാതെ തൃപ്തിപ്പെടാത്ത ആരുണ്ടെങ്കിൽ എൻ്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാൻ തയ്യാറാകാത്ത ആരുണ്ടെങ്കിൽ, എൻ്റെ അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കാൻ തയ്യാറാകാത്ത ആരെങ്കിലുമുണ്ടെങ്കിൽ എൻ്റെ ആകാശവും ഭൂമിയും വിട്ടുപോവുക. സഹോദരന്മാരെ, നമ്മളൊക്കെ ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. മൂന്ന് വിഷയങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ഏറ്റവും ആദ്യം അള്ളാഹു പറഞ്ഞത്, അള്ളാഹുവിൻ്റെ വിധിയിൽ നമ്മൾക്ക് തൃപ്തിയില്ല. ഇന്ന് മുസ്ലിം സമുദായത്തിൽ ഒരു വലിയ ഭൂരിപക്ഷം സഹോദരന്മാരെ, അത് നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഹൃദയത്തിലെ വികാരം. ഹൃദയത്തിൻ്റെ വികാരത്തിനെ കാട്ടി മോശം അവരുടെ നാവിലേക്ക് വർത്തമാനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഖുർആനിലൊരു ഒരു ആയത്തുണ്ടല്ലോ, അവരുടെ നാവുകളിൽ നിന്ന് വരുന്ന വാക്ക് തന്നെ അതൃപ്തി, ധിക്കാരം, അഹങ്കാരം, പുച്ഛം അള്ളാഹുവിനോട്. അപ്പോൾ അവരുടെ ഹൃദയത്തിനുള്ളിലെ വികാരം എന്തായിരിക്കും? അള്ളാഹുവേ, ഇന്ന് വലിയ ഭൂരിപക്ഷം സഹോദരൻ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നെഞ്ചിനോട് നെഞ്ചെടുത്ത് ചോദിച്ചു നോക്ക്, രാവിലെ എഴുന്നേറ്റ് റളീതു ബില്ലാഹി റബ്ബൻ വബി ഇസ്ലാമ ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ, മൂന്ന് തവണ വെറുതെ അങ്ങ് എടുത്തു തിരിക്കാനല്ല, ഹൃദയം തട്ടിയിട്ട് എനിക്ക് നിങ്ങൾക്കും പറയാൻ പറ്റുന്നുണ്ടോ സഹോദരന്മാരെ? ഒന്ന് ആഴത്തിൽ അവനവനെ പറ്റി ചിന്തിച്ച് നോക്ക്. അള്ളാഹു തൃപ്തിയാണ്, റബ്ബായിട്ട് അള്ളാഹു കൊണ്ടുവന്ന് തന്ന മതം പൂർണ്ണമായി തൃപ്തിയാണ്. അള്ളാഹു നമ്മൾക്ക് എത്തിച്ചതെന്ന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഓരോ കാര്യം. അപ്പൊ അതിനർത്ഥം എന്താ വെച്ചാല്, ഖുർആനും ഒരു സഹീയായ ഹദീസ് എൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ബുദ്ധി, എൻ്റെ യുക്തി ഒന്നും എനിക്ക് കാര്യമില്ല, പ്രശ്നമില്ലല്ലോ. വിട്ടല്ല, എൻ്റെ ബാപ്പ എന്ത് പറയും, എൻ്റെ ഭാര്യ എന്ത് പറയും, എൻ്റെ മക്കൾ എന്ത് ചിന്തിക്കും, നാട്ടുകാരെന്ത് ചിന്തിക്കും, ഇതൊന്നും എൻ്റെ പ്രശ്നമേ അല്ല. ഞാനതനുസരിക്കാൻ പരമാവധി പരിശ്രമിക്കും ഇൻഷാല്ലാ. നമുക്ക് പറ്റുന്നുണ്ടോ സഹോദരന്മാരെ? എനിക്ക് രാവിലെ ഫജറിനും കൂടി പള്ളിയിൽ പോകാൻ പറ്റുന്നില്ലല്ലോ, അത് എന്തെന്നാണ്? ഈ അഞ്ചു മണിക്കൊക്കെ പള്ളിയിൽ പോവാ, നാളെ കഴിഞ്ഞിട്ട് തേജ് നിസ്കരിക്കുക, ഇതിനർത്ഥം എന്താണ്? എനിക്ക് തൃപ്തിയല്ല റബ്ബെ, അത് ഈ കൊണ്ടുവന്നൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതൊന്നും നടക്കുന്ന കാര്യമല്ല. എനിക്കിത് റംസാന്റെ നോമ്പ് നോക്കണം, ഈ സമ്പത്ത് കഴിയുന്നത്ര ഹലാലായ മാർഗത്തിൽ ഉണ്ടാക്കിയിട്ട്, അത് ഉണ്ടാക്കി ഇത്രയും കഷ്ടപ്പെട്ട അധ്വാനിച്ച കാശ് 2.5% സക്കാത്ത് കൊടുക്കുക, നല്ല പലിശ ഒഴിവാക്കാൻ പറയുക, അല്ലെങ്കിൽ സ്ത്രീധനം വാങ്ങരുത്, അല്ലെങ്കിൽ ഹിജാബ് ധരിക്കണം, ഇതൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പ്രബലമായ സുന്നത്തായി താടി വെക്കുക, ഇതൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ ചെയ്താൽ തീവ്രവാദി ആയിപ്പോയല്ലോ സഹോദരന്മാരെ. ഇത് നമ്മുടെ നാവുകൊണ്ട് പറയുന്നില്ല, ഹൃദയത്തോട് നമ്മൾ അതങ്ങി, നമ്മളെ പ്രവർത്തനം അങ്ങനെയാണ് കാണിക്കുന്നത്. അള്ളാഹു മഹാഭൂരിപക്ഷം പേര് ഒരു തൃപ്തി ഇല്ലല്ലോ. ഇത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അള്ളാഹുവിൻ്റെ വിധിയിലുള്ള തൃപ്തി എനിക്ക് എന്താണോ അള്ളാഹു നൽകിയത്, അൽഹംദുലില്ല. അള്ളാഹു എനിക്ക് ആരോഗ്യം നൽകി, അൽഹംദുലില്ല. അള്ളാഹു എനിക്ക് നല്ല ഭംഗിയായ മനോഹരമായ വീട് നൽകി, അൽഹംദുലില്ല. എൻ്റെ ഇണയെ നൽകി, എൻ്റെ മക്കൾ നൽകി, അൽഹംദുലില്ല. ചിലപ്പോൾ കളർ ഉണ്ടാവില്ല, ചിലപ്പോൾ വെളുത്തായിരിക്കും, ചിലപ്പോൾ കറുത്തായിരിക്കും, ചിലപ്പോൾ വലിയ പഠിത്തം ഉണ്ടാവില്ല, ചിലപ്പോൾ നല്ലോണം പഠിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ നല്ല വലിയ ജോലിയൊന്നുമില്ല, സാധാരണ ജോലിയുണ്ട്, അൽഹംദുലില്ല. ഈ അൽഹംദുലില്ല നമ്മുടെ നാവിൽ നിന്ന് വരാത്തതുകൊണ്ട് സഹോദരന്മാരെ ഗുണം പിടിക്കാത്തത്. അള്ളാഹു ഒരു ഗുണം പിടിക്കുന്നില്ല, എപ്പോഴും വിഷമം, ദുഃഖം, ഹോസ്പിറ്റലും രോഗം, പലിശയും എല്ലാം വെച്ച് ജീവിക്കേണ്ട ഗതികേട് എന്തുകൊണ്ട് എത്തുന്നു? നമ്മളൊക്കെ അങ്ങനെ അൽഹംദുലില്ല, ആദ്യം തന്നെ ഗവൺമെന്റ് ജോലി കിട്ടിയാൽ ചെറിയ ശമ്പളം, പക്ഷെ അൽഹംദുലില്ല, അൽഹംദുലില്ല, അൽഹംദുലില്ല. ചിന്തിച്ചു നോക്കുക, അന്ന് ചെറിയ ഹോണ്ട ആക്റ്റീവ്, സാധാരണ ഓൾട്ടോ, അൽഹംദുലില്ല, അൽഹംദുലില്ല. പലിശയുടെ അടിസ്ഥാനത്തിൽ ഒരു കാറ് വാങ്ങില്ല. അപ്പൊ എന്ത് ചെയ്തു, അങ്ങനെ മെല്ലെ മെല്ലെ ഘട്ടം ഘട്ടമായിട്ട് കാശ് കൂട്ടി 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 വെച്ച് 2-3-4 വർഷം കഴിഞ്ഞാൽ കുറച്ചും കൂടി വലിയ കാറ് വാങ്ങാൻ പറ്റി, അൽഹംദുലില്ല. ഇപ്പോൾ അൽഹംദുലില്ല, ശമ്പളം മെല്ലെ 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 കൂട്ടിയിട്ട് തരും, അപ്പോഴും അൽഹംദുലില്ല, ഇപ്പോഴും അൽഹംദുലില്ല.
അൽഹംദുലില്ല ആരോഗ്യത്തോടെ നടക്കുന്നു, അൽഹംദുലില്ല ചെറിയൊരു തലവേദന വന്ന്, അൽഹംദുലില്ല അലാ കുല്ലി ഹാൽ എന്ന് ചിന്തിച്ചൊക്കെ സഹോദരം എനിക്ക് അങ്ങനെ പറയാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ലല്ലോ. ഒരു സഹോദരി എന്റെ പ്രസംഗങ്ങൾ ഭയങ്കര ഇഷ്ട, അങ്ങനെ തന്നെ പറഞ്ഞു, ഡോക്ടർ പ്രസംഗങ്ങളൊക്കെ ഭയങ്കര ഇഷ്ട, പക്ഷെ ഡോക്ടർ പലിശ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കണേ, ആ നല്ലൊരു അള്ളാഹു കൊടുത്ത ഭൂമിയിൽ ഒരു വീടുണ്ട്, ആ വീടിന് വേണ്ടി പിന്നെ ഒരുപാട് പലിശന്റെ ലോൺ എടുത്തിട്ട് വലിയ വലിയ വീടിനെ വലുതാക്കാനും മറ്റേത് ഭംഗിയാക്കാനൊക്കെ ഒരുപാട് ശ്രമിക്കുന്ന സഹോദരൻ, എത്ര എത്ര സഹോദരിമാര് സഹോദരന്മാരുണ്ടറിയോ, ഉള്ള വീട്ടിൽ വെച്ച് തൃപ്തിപ്പെട്ട് അതിനൊന്ന് നീറ്റാക്കി വെക്കുന്നല്ലാതെ അതിനെ വലിയതാക്കാം. എൻ്റെ മകളുടെ കല്യാണം ഉള്ള കാശ് വെച്ച് എങ്ങനെയാണോ നടത്താൻ വെച്ച് നടത്തുക, ഇല്ല ഇനി പലിശേൻ്റെ അടിസ്ഥാനത്തിൽ കടം വാങ്ങിയിട്ട് ദൂരത്തായിട്ട് എത്തും. എന്ത് സംഭവിച്ചാലോ, എപ്പോഴാണ് അള്ളാഹുനെ ധിക്കരിച്ചുകൊണ്ട് പലിശേൻ്റെ ലോൺ എടുത്ത് തുടങ്ങിയത്? സഹോദരൻ ചിന്തിക്കണേ, അന്ന് തൊട്ട് രോഗത്തോടെ രോഗം, ചിന്തിക്കണം, അന്ന് തൊട്ട് വേദനയോടെ വേദന, ഒരു ഡോക്ടർ തൊട്ട് മറ്റേ ഡോക്ടർ, ഒരു ഹോസ്പിറ്റൽ തൊട്ട് മറ്റേ ഹോസ്പിറ്റൽ, ഒരു നെഞ്ചുവേദന തൊട്ട് അടുത്ത കാർഡിയോളജിസ്റ്റ്, പിന്നെ ആൻജിയോപ്രോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, പടച്ചറബാണ് സത്യം സഹോദരന്മാർ. ഇത് ഞാൻ എനിക്ക് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാണ്, നമ്മൾ അള്ളാഹുവിന്റെ വിധി തൃപ്തരല്ലാതെ അള്ളാഹു പറഞ്ഞ ഹറാമായ മാർഗത്തിലൂടെ പലിശയോടോ അല്ല അന്യരുടെ മുതലോടോ സ്ത്രീധനത്തിലൂടെ കൈക്കൂലിയോടെ ഞാൻ എൻ്റെ കാശ് കൂട്ടിയിട്ട് തുടങ്ങിയാൽ പടച്ചറബാണ് സത്യം, എൻ്റെ വാക്കെടുത്തോ, ആ സമ്പത്ത് അള്ളാഹു നശിപ്പിക്കും. യംഹഖുല്ലാഹു റിബ, ഇത് ഖുർആനിക വചനമാണ്, മുജിസത്താണ്, എൻ്റെ സ്വതന്ത്രമായ ഒരു ഭാവന നിന്ന് വരുന്നല്ല. അള്ളാഹ് തന്ന സമ്പത്തിൽ അൽഹംദുലില്ല പൂർണ്ണമായി തൃപ്തിയായി. ഉള്ളത് വെച്ച് ജീവിച്ച് പഠിക്കുക, ഉള്ള വസ്ത്രം, ഉള്ള വാഹനം, ഉള്ള വീട്, അൽഹംദുലില്ല ചെറിയ തോതിലുള്ള കല്യാണം, അങ്ങനെ തൃപ്തിപ്പെടും സഹോദരന്മാര്. ഒരുപാട് രോഗികൾ വരും, വന്നിരുന്ന് തുടങ്ങും വിളമ്പും, അവിടെ മുട്ട് വേന, കാല് വേന, കൈകാല് വേന, മറ്റേ ഞാൻ ഒരു ഇരുത്തി ഒന്നും ഉണ്ടാവില്ല സഹോദരന്മാരെ. ഒരു പ്രശ്നമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇന്ന് സമുദായത്തിന്. ഞാൻ പറഞ്ഞു കൊടുക്കും, രാവിലെ എഴുന്നേറ്റല്ലോ, രണ്ട് കാലിൽ നടന്നു, അൽഹംദുലില്ല പറ, നിങ്ങൾ പറ, ഞാൻ പറയിപ്പിക്കും സഹോദരന്മാരെ. നിങ്ങൾക്ക് ഇന്ന് കണ്ണുകൾ കാണാൻ പറ്റുന്നുണ്ട്, കാതുകൾ കേൾക്കാൻ പറ്റുന്നുണ്ട്, മലമൂത്ര വിസർജനം പോയോ, അൽഹംദുലില്ല പറയും, അൽഹംദുലില്ല. നിങ്ങൾക്ക് റോട്ടിൽ, നടു റോട്ടിൽ ഭിക്ഷക്കാരെ പോലെയല്ല കിടന്നത്, അല്ല, അൽഹംദുലില്ല. നിങ്ങൾക്ക് മക്കളുണ്ടോ, അൽഹംദുലില്ല. ഇന്നത്തെ ഭക്ഷണമുണ്ട്, അൽഹംദുലില്ല. നിങ്ങൾ വന്നത് കാറിലാണോ, അൽഹംദുലില്ല. ഒരു പത്ത് പ്രാവശ്യം അങ്ങനെ പറയിപ്പിച്ചിട്ട് അടുത്ത പ്രശ്നം പറയുള്ളൂ സഹോദരന്മാര്. നന്ദിയില്ലാത്ത ഒരു തൃപ്തി ഇല്ലാത്തൊരു ഒരു മുമ്മത്ത സഹോദരന്മാര്. ഈ തൃപ്തി ഇല്ലായ്മ കൊണ്ടാണ് നമ്മളെ ജീവിതം ഇങ്ങനെ നരകിച്ചു പോകുന്നത്. ഇങ്ങനെ രോഗവും പ്രശ്നം, ഡൈവോഴ്സും അത് അബോഷനും ഇങ്ങനെ ഓരോന്നോരോന്നോട്ട് മാറുന്ന വരുന്ന എന്തുകൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുക. സഹാബാക്കൾക്ക് കൊടുത്ത ദറജാദാ സഹോദരന്മാരെ, ഏറ്റവും ആദ്യം സഹാബാക്കൾ അള്ളാഹുവിൽ പൂർണ്ണമായിട്ട് തൃപ്തിയാണ്. എല്ലാം അവർ പട്ടിണി പാവങ്ങളാണ്, അവർക്ക് രോഗങ്ങളുണ്ട്, കാല് മുറിച്ചിട്ടുണ്ട്, എന്തുമാവട്ടെ മക്കൾ മരിച്ചു, അൽഹംദുലില്ല, അൽഹംദുലില്ല അലാ കുല്ലി ഹാൽ. തീർച്ചയായിട്ടും നമ്മുടെ ഭാര്യ, ഭർത്താവ്, മക്കളൊക്കെ മരണപ്പെട്ടാലും നമുക്ക് വേദന ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, ഒരുപാട് വിഷമുണ്ടാവും, പൊട്ടിക്കരണോ സഹോദരന്മാരെ. പക്ഷെ എന്താ, നമ്മൾ ഉടനെ അത് മടങ്ങിയത്, ഇതെന്റെ റബ്ബിന്റെ തൃപ്തിയാണ്, റബ്ബ് ഇത്ര എനിക്കും എൻ്റെ ഭർത്താവിനെ ഭാര്യനെ ആസ്വദിക്കാൻ ഭൂമിയിൽ അനുവദിച്ചിട്ടുള്ളൂ, അവർക്ക് വേണ്ടി നിശ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കും, ഞാനും സൽക്കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസം ഞാനും ഭാര്യ, ഭർത്താവ്, മക്കളെ കണ്ടുമുട്ടും ഇൻഷാ അല്ലാ നാളെ പരലോകത്ത്. അള്ളാഹു വേറെ എന്തോ ഹൈർ ഉദ്ദേശം ഉണ്ടാവും. ഐ മീൻ നാളെ ചിലപ്പോൾ ജീവിക്കാൻ, ചിലപ്പോൾ 10 കൊല്ലം കടപ്പിലായിട്ട് മരിക്കാൻ ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ സഹോദരന്മാരെ? ചിന്തിച്ചു നോക്ക്, എൻ്റെ മോൻ നേരത്തെ മരണപ്പെട്ടു, ശരി, ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ അതിന് മോൻ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, സുഹൃത്തുക്കൾ കാഫിലൂടെ പഠിപ്പിക്കണ്ടല്ലോ, ഐ മോൻ വലുതായിട്ട് തനി പോർണോഗ്രാഫ് അഡിക്റ്റും ഡ്രഗ് അഡിക്റ്റും കള്ളുകുടീനായിട്ട് നിങ്ങളെ വീട്ടിൽ വന്നാൽ എന്താ അവസ്ഥ? ഇന്ന് മക്കളൊന്നും ആർക്കും ആസ്വദിക്കാൻ പറ്റുന്നില്ലല്ലോ, എല്ലാം വേറെ ഏതോ ലോകത്താണ് ഉള്ളത്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാര്, ഒന്ന് ഒന്ന് ആത്മാർത്ഥമായിട്ട് തൃപ്തിയുള്ള മനസ്സ്, എൻ്റെ തൃപ്തിയിൽ നിന്ന് അൽഹംദുലില്ല എന്ന് പറയും. രണ്ടാമത്തെ അള്ള എന്താ പറഞ്ഞ, അള്ളാഹുവിന്റെ പരീക്ഷണം വരുമ്പോൾ ക്ഷമിക്കാൻ പറ്റാത്ത മനുഷ്യർ നീ ആകാശ ഭൂമിയിൽ നിന്ന് വിട്ടുപോ. സഹോദരന്മാർ അതിന്റെ ഗൗരവം ചിന്തിക്കണേ, പഠിച്ചു നമ്മൾ ഇവിടെ പോകാൻ, ഇവിടെ പോവാനാ മനുഷ്യ? നിങ്ങൾക്ക് ഈ തന്ന ഭൂമി ആകാശത്ത് നിന്ന് നിങ്ങൾ വേറെ എങ്ങോട്ട് പോകും? ചന്ദ്രനിലേക്ക് പോവോ? അള്ളാഹുവിന്റെ ഭൂമിയാണ്, അള്ളാഹുവിന്റെ ആകാശമാണ്, അള്ളാഹുവിന്റെ ചന്ദ്രനാണ്. അള്ളാഹു പറഞ്ഞ എന്റെ പരീക്ഷണത്തിൽ നിങ്ങൾ ക്ഷമിക്കണം. അതിൽ പരീക്ഷണം പറഞ്ഞ അള്ളാഹുവിന്റെ വലിയ ഹിക്മത്തിന്റെ ഭാഗമാണെന്ന് പഠിക്കണം. ഉദൈബിയ സന്ധി പലപ്പോഴും കുറച്ച് സഹാബാക്കൾക്കെങ്കിലും വിഷമം തോന്നി, നമ്മൾ നല്ല കാൽക്കൂട്ടമുണ്ടല്ലോ, നമുക്ക് അങ്ങ് കയറി ഉംറ ചെയ്താൽ എന്താ പറ്റില്ല, പറ്റില്ല. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, പരീക്ഷണമാണ്, അത് ക്ഷമിച്ച് പഠിക്കുക സഹാബാക്കളെ എന്ന് നബി പറഞ്ഞു കൊടുത്തു. മടങ്ങി പോകുമ്പോൾ തന്നെ ആയത്തിറങ്ങി, ഇന്ന ഫതഹനാലക ഫതഹൻ മുബീന, ഇത് വലിയ വമ്പിച്ച വിജയമാണ്, അടുത്ത കൊല്ലം 2 കൊല്ലത്തിനും നിങ്ങൾ തിരിച്ചറിയും മക്കം ഫതഹയിലൂടെ.
അപ്പൊ അള്ളാഹുവിന്റെ പരീക്ഷ നമുക്കറിയില്ല സുഹൃത്തുക്കൾ. അങ്ങ് തന്നെ കിദർ അലൈഹി സ്വലാത്തു വസ്സലാം മുസ്ലിം അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഒരു മതിൽ കെട്ടിയിട്ട് ഒരു കപ്പലെ നശിപ്പിച്ചിട്ട് ഒരു മകനെ കൊന്നിട്ട് എന്തിനു വേണ്ടി? ഇതിന് പിന്നിലുള്ള വലിയ യുക്തിമാനായുള്ള യുക്തിയുണ്ട്. അപ്പൊ പരീക്ഷണത്തിന് വേണ്ടത്തെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വിഷമിക്കും, വിഷമിക്കില്ല എന്നില്ല, നമ്മൾ ഇതിനും ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ യാ അയ്യുഹല്ലദീനാ മുസ്തഈന ബിസ്സബരി വസ്സല. അല്ലാവേ അല്ലാവേ, കഴിയുന്ന പരമാവധി കഴിയുന്ന ഞാൻ ക്ഷമിക്കും ഇൻഷാല്ലാ. ഞാൻ എന്റെ എന്ത് ചെയ്യും? ഞാൻ ക്ഷമിച്ചിട്ട് കൂടുതൽ നമസ്കരിക്കും, കൂടുതൽ തഹജ്ജുദിൽ പൊട്ടിക്കരയും, കൂടുതൽ ദുഹ നിസ്കരിക്കും, റവാത്തിബ് സുന്നത്തിൽ ഒന്ന് കൃത്യമായ നമസ്കാരം തുടങ്ങും, ഞാൻ കൂടുതൽ ഖുർആൻ ഓതി തുടങ്ങും, കൂടുതൽ സദഖകൾ കൊടുക്കും, കൂടുതൽ നോമ്പ് നോക്കും, കൂടുതൽ ഉംറ ചെയ്യും. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അതൊക്കെ മതി സൗദ, അതൊക്കെ മതി. നമ്മൾ കൂടുതൽ ചെയ്യുള്ളൂ. ഇന്നെന്താ, ഒരു പരീക്ഷണം എത്തേക്ക് നിസ്കാരം പോയി, ഒരു രോഗം വരുമ്പോഴത്തേക്ക് അപ്പം തന്നെ നിസ്കാരം പോയി, തയമം ചെയ്യാൻ പറ്റുമോ? കിബില എങ്ങോട്ടേക്ക്? മെഡിക്കൽ കോച്ച് എല്ലാ രോഗികളും അതെ സഹോദരന്മാര്, എല്ലാ മിക്ക രോഗികൾക്കും രോഗം വന്നു അപ്പം നമസ്കാരം പോയി. എന്നിട്ട് പിച്ചും പിയും അള്ളാന്റെ കുറ്റം, നാട്ടുകാരെ കുറ്റം, ഇനി ഒന്നുമില്ലേ മറ്റുള്ളവരുടെ കണ്ണറി ഇയാളുടെ മാരണം, എന്തൊരു വൃത്തികെട്ട ഒരു ഉമ്മത്തായി തീർന്ന ഒരു സഹോദരന്മാരെ. അള്ളാഹുവിന്റെ പരീക്ഷണം ഇവിടെ ക്ഷമിച്ച് പഠിക്കുക. അള്ളാഹു ഒരുപാട് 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 അനുഗ്രഹങ്ങൾ അതിന് പിന്നാലെ വാരിക്കോരി ഇട്ട് തരും. നമ്മൾ അള്ളാഹു ഈമാൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി തന്ന പരീക്ഷണ സഹോദരന്മാരെ അങ്ങനെ കണ്ടു തുടങ്ങി അള്ളാഹുവിനോട് കൂടുതൽ അടുപ്പിക്കാനുള്ളതാണ് പരീക്ഷണം. പലരും ചോദിക്കണ്ടേ ഡോക്ടറെ, പലപ്പോഴും ഈ വിഷമം വരുമ്പോൾ ദുഃഖം വരുമാനോ ഹുഷുവോടെ നിസ്കരിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു നിങ്ങൾ വിഷമിക്കണ്ട. അപ്പൊ നമ്മളിപ്പോ വലിയ തലവേദന വരുമ്പോ നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കാൻ പറ്റില്ല. ഊരവേന, മുട്ടുവേന, തലകറക്കൊക്കെ വരുമ്പോ സാധാരണ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ഒരിക്കലും നിസ്കാരം ഒഴിവാക്കരുത്. സമയത്തിന് നമസ്കരിച്ചിരിക്കണം, സമയത്തിന് പുരുഷന്മാരെ പള്ളിയിൽ പോയി നമസ്കരിച്ചിരിക്കണം. നിങ്ങൾ ഖുർആൻ കൈവിടരുത്, കൈവിടരുത്. ഖുർആൻ എടുത്ത് കുറച്ചെങ്കിലും ഓതിക്കുക. സാധാരണ ഒരു ജ്യൂസ് ആണെങ്കിൽ ഒരു പകുതി ജ്യൂസ്, ഒരു പേജ് ഓത്. അപ്പൊ എന്തൊരു പരീക്ഷണം വരുമ്പോ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കർമ്മങ്ങൾ കൂട്ടുക ചെയ്യേണ്ടത്, കുറക്കുകയല്ല. അങ്ങനെയാണ് ഇൻഷാല്ലാഹ് ക്ഷമിക്കുന്നുണ്ട് റബ്ബേ, ക്ഷമിക്കുന്നുണ്ട്. എന്ത് പരീക്ഷണം തന്നോട്ടെ, ഞാൻ ക്ഷമിച്ചിട്ട് എന്റെ ജമാഅത്തും എന്റെ ഖുർആനും ഓതാൻ പറ്റിയ റബ്ബെ, അത് മാത്രമേ അല്ലാഹു ചോദിക്കുള്ളൂ. ഈമാനും ആഫിയത്തും ഇട്ട് തറബേ. മൂന്നാമത്തത്, അള്ളാഹുന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാത്തവർ ആകാശഭൂമിയിൽ നിന്ന് പുറത്തു പോ. എന്താ സഹോദരന്മാരെ, നന്ദി കെട്ട ഒരു ഒരു ഉമ്മത്ത് വേറൊരു സൃഷ്ടികളും ഇല്ല. അത് മനുഷ്യ സമുദായമാ, അത് ഞാനല്ല കേട്ടോ പറയുന്നത്. ഖുർആൻ പറഞ്ഞ കലീലൻ മാ തഷ്കുറൂൻ, ഒരു സഹാബി ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കുക ഉമ്രത്തിന്റെ കാലഘട്ടത്തിൽ, അള്ളാഹു ചെറിയ ചെറിയ കുറച്ച് കുറച്ച് വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ. സഹോദരന്മാർ എല്ലാ നന്മകൾ എടുത്ത് നോക്കുമ്പോൾ നോക്കിക്കോളൂ, അള്ളാഹ് പറഞ്ഞ കുറച്ചുപേരെ ചിന്തിക്കുള്ളൂ, കുറച്ചുപേരെ വിശ്വസിക്കുള്ളൂ, കുറച്ചുപേരെ നന്ദി കാണിക്കുള്ളൂ. അള്ളാഹു സംസാരിക്കുന്ന എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും അത് കുറച്ചുപേരെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ. റഹ്മാൻ റബ്ബേ, അമീൻ. ഒന്ന് ചിന്തിച്ച് നോക്ക് സഹോദരന്മാര്, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ എന്നിയാ തീരൂല മനുഷ്യ, എണ്ണിയാ തീരില്ല. തലതൊട്ട് കാല് വരൽ ഓരോ കോശങ്ങളും, ഓരോ ശ്വാസം, നടക്കുന്ന രണ്ട് കാലില്, കാണുന്ന രണ്ട് കണ്ണുകൊണ്ട് അള്ളാഹു അള്ളാഹു ആഫിയത്തിട്ട് തന്ന്, ഏറ്റവും വലിയ അനുഗ്രഹമായി ഹിദായത്തിട്ട് തന്ന് ചോദിക്കാതെ മുസ്ലിം കുടുംബത്തിൽ ജനിപ്പിച്ച് ഖുർആൻ നമ്മുടെ കൈകൾ തന്ന് വായിക്കും മനുഷ്യ, പഠിക്കും മനുഷ്യ. അതിനുള്ള എല്ലാ അവസരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഇന്നുണ്ട്, ഇന്നുണ്ട്. സമ്പത്ത് തന്ന്, നല്ല മക്കളെ തന്ന്, വീട് തന്ന്, വാഹനം തന്ന്, അള്ളാഹു എണ്ണിയാൽ എണ്ണിയാൽ എണ്ണിയാല് തീരാത്ത അനുഗ്രഹങ്ങൾ ഞാനും നിങ്ങളും ആസ്വദിക്കണല്ലോ. മനുഷ്യ ഏതേത് അനുഗ്രഹങ്ങളാണോ നീ നിഷേധിക്കുന്നത് അള്ളാഹുവിന്റെ, ഒന്ന് ചിന്തിക്ക് മനുഷ്യ, ആഴത്തിൽ ചിന്തിക്ക്. അപ്പൊ അള്ളാഹുന് നന്ദി, നന്ദിയുള്ള അടിമ എങ്ങനെയാണ്? ആണോ സഹോദരാ, എന്ത് കാണിക്കും? നമ്മൾ വെറുതെ ഒരു താടി വെച്ച്, ഒരു പർദ്ദ ധരിച്ച്, റേഷൻ കാർഡിൽ, ആധാർ കാർഡിൽ, പാസ്പോർട്ടിൽ, അത് മതിയോ? ഇല്ലല്ലോ. അത് ദുനിയാവിൽ ആർക്കും മുസ്ലിമാണ് തെളിയിക്കാൻ വേണ്ടിയുള്ള സംഭവമല്ലേ സഹോദരന്മാരെ. പരലോകത്ത് പോകുമ്പോൾ ഈ ആധാർ കാർഡും റേഷൻ കാർഡും ഒന്നും കവറിൽ ഇട്ടില്ലല്ലോ. ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ എന്തേലും അള്ളാഹു എണീക്കുമ്പോൾ രാവിലെ എഴുന്നേക്ക് മനുഷ്യ, എഴുന്നേക്ക് സുബഹിന്റെ ഒരു അരമണിക്കൂർ മുമ്പ് എനിക്ക് കുറച്ച് തേജത് വെച്ച് തുടങ്ങ്. അഞ്ച് ജമാഅത്ത് ഞാൻ ഇൻഷാല്ല, രോഗമില്ല, യാത്ര ഇല്ലെങ്കിൽ പടച്ചോനെ ഞാൻ എത്തിയിരിക്കും ഇൻഷാല്ല. അള്ളാഹു നീ എത്തിച്ച് തന്നെ ആത്മാർത്ഥമായ പ്രാർത്ഥനയുണ്ട്. എത്തും എത്തും സഹോദരന്മാരെ. ഫർദുകൾ കൃത്യമായിട്ട് ചെയ്യും. അള്ളാഹു ഹറാമാക്കിയ സമ്പത്തിലൂടെ ഒരു നേരാ പൈസ നേടില്ല. ഉള്ള സമ്പത്ത് കൊണ്ട് 2.5% സക്കാത്ത് കൊടുക്കും. അള്ളാഹുന്റെ മാർഗത്തിൽ ഒരുപാട് സദഖ കൊടുക്കും. റംസാൻ നോമ്പ് നോക്കും, സുന്നത്തുകൾ വർദ്ധിപ്പിക്കും, ഹജ്ജ് ചെയ്യും, ഉംറ കഴിയുന്നത്ര പരമാവധി പിന്നെയും പിന്നെയും പറ്റുവാണെങ്കിൽ അള്ളാഹു സമ്പത്ത് നൽകി, ആരോഗ്യം നൽകി, വഴി തന്ന്, സമയം ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ ചെയ്യും. അപ്പൊ ഫർളുകൾ കൃത്യമായിട്ട് ചെയ്യും, സുന്നത്തുകൾ ഒരുപാട് വർദ്ധിപ്പിക്കും. ഇത് പ്രവാചകനോട് സ്നേഹമുണ്ട്, സ്നേഹമുണ്ട് വെറുതെ ഡയലോഗ് അടിച്ചിട്ട് ഒരു ദിവസം, ഒരു മാസം ഒന്ന് തെളിച്ചിട്ട് കാര്യമില്ല സഹോദരന്മാരെ. ജീവിതത്തിൽ മുഴുവനും കഴിയുന്ന 365 ആത്മാർത്ഥമായിട്ട് പിൻപറ്റും. രാവിലെ എഴുന്നേൽക്കും, അൽഹംദുലില്ലാഹിയാനുഷൂർ. എന്നിട്ട് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ദിക്ർ ദുആ ചെയ്തിട്ട് നമ്മൾ ബാത്റൂമിലേക്ക് ഇടത് കാൽ വെച്ചിട്ട് നമ്മൾ അള്ളാഹുവിനെ ആരാധിപ്പിക്കുന്നു.
ബിസ്മിൽ ഖബായിസ് ഇറങ്ങുമ്പോൾ ഗുഫ്രാനക അൽഹംദുലില്ല, വസ്ത്രം ഇടുമ്പോൾ അൽഹംദുലില്ലാ, അൽ ഖസാന അയക്കുമ്പോൾ ബിസ്മില്ല, വീട്ടിൽ നിന്ന് പുറത്തുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, കാറിൽ കയറുമ്പോൾ സുബ്ഹാൻ അല്ലദി സഖറലന, ഇറങ്ങുമ്പോൾ റബ്ബി അൻസിലി മുൻസല മുബാറഖൻ, പള്ളിയിൽ കയറുമ്പോൾ അല്ലാഹു നഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക, ഇറങ്ങുമ്പോൾ അല്ലാഹു നസ്അലുക മിൻ ഫളിക, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹു നസ്അലുക ഖൈറൽ മൗലിജി വഖൈറൽ മഖ്റജ്, തിന്നുമ്പോൾ ബിസ്മില്ല ബിസ്മില്ലായ അവലു വലാഹർ, ഭക്ഷണത്തിന് ശേഷം അലഹദില്ലാമിനി തുമ്മിയാൽ അലഹദില്ല കേട്ടാ യറഹമക്കുള്ളക്കും. ഏത് അവസരത്തിൽ റഹ്മാൻ റബ്ബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ തിന്നോ, എങ്ങനെ നോക്കിയോ, എങ്ങനെ കിടന്നോ, എങ്ങനെ സംസാരിച്ചോ, സാമ്പത്തിക ഇടപാടുകൾ എങ്ങനെ ഞാൻ സൂക്ഷ്മത പുലർത്തിയോ, അന്യ സ്ത്രീകൾ നോക്കുമ്പോൾ ദൃഷ്ടികൾ താഴ്ത്തണം, മാന്യമായിട്ട് സംസാരിക്കണം, ഭാര്യ ഭർത്താവ് മക്കൾ മാതാപിതാക്കളോട് മാന്യമായി പെരുമാറണം, ഏത് അവസരത്തിൽ അള്ളാഹിനെ ഓർത്തുകൊണ്ട് ജീവിക്കും, ഫദുക്കുറു നീ അത് കുറുക്കും. അള്ളാഹ് പറഞ്ഞു അള്ളാഹു സൂത്ര ഇബ്രാഹിമിനോട് പറഞ്ഞു അള്ളാഹുവിനോട് നന്ദി കാണിച്ചാൽ പോലെ അസീദന്നക്കും, ഓരോ ദിവസം എപ്പോഴെപ്പോഴെപ്പോഴെപ്പോഴും അലഹമ്മദില്ല അലഹമ്മദില്ല പറ സഹോദരന്മാരെ, ഒരുപാട് ഇസ്തിഫാർ അസ്തഫുള്ള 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 പറയും, എന്തൊരു കാര്യം തുടങ്ങും ബിസ്മില്ല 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 വെച്ച് തുടങ്ങ്, അത് വലിയൊരു അർത്ഥമുള്ള വാക്ക ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്താ പറയുക സഹോദരന്മാരെ, നമ്മൾക്ക് അള്ളാഹിന് ഓരോ സമയത്ത് ഓരോ ഇതിന് ആവശ്യമാണ്. എനിക്ക് രോഗം വരാൻ ഷിഫയാക്കുന്ന അള്ളാഹുവാണ്, എനിക്ക് ജോലിയിൽ ബർക്കത്ത് ഇറങ്ങുന്ന റാസിഖ് അള്ളാഹുവാണ്, എനിക്ക് ധൈര്യം തരാൻ ജബ്ബാർ അള്ളാഹുവാണ്, കരുത്ത് തരാൻ എൻ്റെ എൻ്റെ ഹിദായത്ത് നഷ്ടപ്പെടുന്ന ഹാദി മൊയീദ് അള്ളാഹുവാണ്. അപ്പം ഓരോരോ പേര് വെച്ചിട്ട് ഓരോന്ന് വിളിക്കാൻ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കിട്ടൂല ഏതാണ് പേര് വിളിക്കേണ്ടത്. അപ്പം എന്ത് ചെയ്യണം, എല്ലാ പേരും ഉൾക്കൊണ്ട ഒരൊറ്റ പേരാണ് ബിസ്മില്ല ബിസ്മില്ല, പഠിച്ചു തന്നെ ബിസ്മില്ല, അവിടെ ബിസ്മില്ല തീരുന്നില്ല തീരുന്നില്ല, ആ ബിസ്മില്ല കൊണ്ട് അടുത്ത് വരുന്ന പ്രവർത്തനമുണ്ട്, അതുകൂടി വരുമ്പോഴാണ് തീരുന്നത്. അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്തൊരവസ്ഥയിൽ വിളിക്കുക വിളിക്കുക, അള്ളാഹിനെ ഓർക്കുന്ന അള്ളാഹ് ഞാൻ ദുർബലനാണ് റഹ്മാൻ റബ്ബ്, എനിക്ക് ഒന്നിനും കഴിവില്ല, അള്ളാഹുവിൻ്റെ സത്യം അള്ളാഹേ നീ തന്നെ എന്നെ സംസാരിപ്പിക്ക റഹ്മാൻ റബ്ബ്, നീ തന്നെ എന്നെ ഭക്ഷണം കഴിപ്പിക്കണം, നീ തന്നെ എനിക്ക് ഹിദായത്ത് നൽകണം, നീ തന്നെ ഓരോ സെക്കൻഡ് യാ ഹയ്യു യാ ഖയ്യൂം ബി റഹ്മതിക അസ്തഗീസു വസ്ലിഹ് ലി സഅലി കുല്ലഹു വലാ തക്കിൽ ഇല്ലാ നഫ്സി തറഫത്ത് ഐനി, ഒരു സെക്കൻഡ് നിമിഷം പോലും നീ എൻ്റെ കാര്യം നീ ഏൽപ്പിക്കല്ല റബ്ബെ, നീ പറഞ്ഞ പോലെ സമയം ഞാൻ തന്നെ ഓരോ സെക്കൻഡ് ജീവിച്ചോളാം, നീ നിനക്ക് കാണിച്ചു തന്നെ റഹ്മാൻ റബ്ബെ. സഹോദരന്മാരെ, ആത്മാർത്ഥമായിട്ട് ഈ മൂന്ന് വികാരങ്ങൾ എപ്പോഴും എപ്പോഴും ചിന്തിക്കുക, അള്ളാഹു പൂർണ്ണമായിട്ട് തൃപ്തിയാവുക. രണ്ടാം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒരുപാട് നന്ദി കാണിക്കുക, എത്ര നന്ദി കാണിച്ചോ എത്ര നന്ദി കാണിച്ചാലും അതൊരിക്കലും പകരമാകുന്നില്ല എന്നുള്ള ബോധത്തിൽ ഇസ്തിഗ്ഫാർ ചെയ്യുക. മൂന്നാമത്തത്, അള്ളാഹുവിന്റെ പരീക്ഷണം എന്തുമാവട്ടെ കഴിയുന്നത്ര ക്ഷമിച്ചിട്ട് നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. അള്ളാഹു അള്ളാഹു സംസാരിക്കുന്ന എനിക്ക് കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും അള്ളാഹു നിന്നെ പൂർണ്ണമായ തൃപ്തിയാണ് റഹ്മാനെ, അല്ലാഹുവേ നീ നമ്മൾക്കും റബ്ബി അല്ലാഹു അൻഹു വറദു അൻഹു എന്നുള്ള ദറജ നമ്മൾ ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുക റഹ്മാനെ റബ്ബേ. അല്ലാഹുവേ കഴിയുന്ന പരമാവധി നന്ദി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാലും പോരായ്മകൾ ഉണ്ടാകും, ഖുശു ഉണ്ടാവില്ല, തജ്വീദ് നിയമങ്ങൾ ചിലപ്പോൾ പാലിക്കാതെ ഊതിയിട്ടുണ്ടാകും. എല്ലാ പോരായ്മകളും മനുഷ്യനാണ്, ഖുലിഖൽ ഇൻസാന ളഈഫ, അല്ലാഹുക്കറിയാലോ റബ്ബേ, അല്ലാഹുക്കറിയാം പോരായ്മകളൊക്കെ പുറത്തു തന്ന് നമ്മളെ നന്ദിയുള്ള അടിമയാക്കി തീർക്ക റഹ്മാന റബ്ബേ. നിന്റെ എല്ലാവിധ പരീക്ഷകൾ തൊട്ട് കാത്ത് രക്ഷിക്കണ റബ്ബേ, അല്ലാഹുവേ നിന്റെ കോപത്തെ തൊട്ട് കാത്ത് രക്ഷിക്കണ റഹ്മാന റബ്ബേ. ഇനി നമ്മുടെ ജീവിതത്തിൽ നീ എന്തെങ്കിലും ഒരു പരീക്ഷണം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തരണം ചെയ്യാനുള്ള നല്ല ഈമാനികമായ സമയം സബറും കരുത്തും നമ്മൾ ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുക റഹ്മാനെ. ഏറ്റവും നല്ല അടിമയായി ജീവിച്ച്, ഏറ്റവും നല്ല ഈ മതവസ്ഥയിൽ തന്നെ ജീവിച്ച്, ഏറ്റവും മനോഹരമായ ഈ മതവസ്ഥയിൽ തന്നെ പൂർണ്ണ തൃപ്തിയോടെ നിന്നെ കാണാൻ കൊതിച്ചിരിക്കുമ്പോൾ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരണപ്പെട്ട് നമ്മളെല്ലാവരും നാളെ പരലോകത്ത് ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ റബ്ബേ, അനുഗ്രഹിക്കണേ റഹ്മാനെ റബ്ബേ. ആമീൻ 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 ബി റഹ്മതിക യാ അർഹമുർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.